Welcome to Maths Teacher. Hi, 10th classile moonamatha chapter Sadhyathakalude Ganitham athava Probability of Mathematics enna paadathilekkana nammal kadakkunnathu. Nammal sadharanayayi pala tharam sadhyathakale kurichu parayarunde. ഉദാഹരണത്തിന് മാനം നോക്കി മഴ പെയ്യുമോ ഇല്ലയോ എന്ന് നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഭൗതികമായ അതിന്റെ കാര്യകാരണങ്ങളിലൂടെയാണ് അല്ലെ. ഇനി ഒരു കളിക്കാരൻ ഒരു ഓട്ട മത്സരമോ എന്തെങ്കിലും ഒരു കളി അയാൾ ആ മത്സരത്തിൽ ജയിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? അയാൾ ജയിക്കാനാണ് സാധ്യത അല്ലെങ്കിൽ തോൽക്കാനാണ് സാധ്യത എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് അയാളുടെ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ഒന്നും സംഖ്യാപരമായിട്ടല്ല സാധ്യത കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് സംഖ്യാപരമായി ഇങ്ങനെ സാധ്യത കണക്കാക്കേണ്ടി വരാറുണ്ട്. അത്തരം ചില സന്ദർഭങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്ത് പഠിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ചോദ്യമാണ്, ഒരു ചെപ്പിൽ 10 മുത്തുകളുണ്ട്. അതിൽ 9 കറുപ്പാണ്, 1 വെളുപ്പാണ്. ചെപ്പിൽ 10 മുത്തുകളുണ്ട്, അതിൽ 9 കറുപ്പാണ്, ബ്ലാക്ക് ആണ്, 1 വൈറ്റ് ആണ്. ഇങ്ങനെയാണെങ്കിൽ ഈ ചെപ്പിൽ നിന്നും ഏതായിരിക്കും കൂടുതൽ നമുക്ക് എടുക്കാൻ കഴിയുക? കറുപ്പായിരിക്കും അല്ലെ, ബ്ലാക്ക് ആണ് കൂടുതൽ. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് നമ്മൾ കണ്ണടച്ച് ഒരു മുത്തതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് കിട്ടാൻ കഴിയുന്നത് കറുപ്പ് മുത്തുകളായിരിക്കും, ബ്ലാക്ക് ആയിരിക്കും അല്ലെ. ഇനി ഇതുപോലെ മറ്റൊരു ചെപ്പിൽ 8 ബ്ലാക്ക് ഉണ്ട്, 1 വൈറ്റ് ഉണ്ട്. ഇങ്ങനെയാണെങ്കിലോ ഇതിൽ നിന്ന് നമ്മൾ കണ്ണടച്ചൊരു മുത്തെടുക്കുന്നു. അപ്പോഴും നമുക്ക് എന്തായിരിക്കും കൂടുതൽ കിട്ടാൻ വകുപ്പുണ്ടാകുന്നത്? ഇവിടെ ഇവിടെ ബ്ലാക്ക് കൂടുതലായതുകൊണ്ട് നമ്മൾ കണ്ണടച്ചെടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എന്തായിരിക്കും കൂടുതലായിട്ട് എടുക്കാൻ പറ്റുക? ബ്ലാക്ക് ആയിരിക്കും. ഇതിന് നമുക്ക് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒന്നാമത്തെ ഈ ചെപ്പിൽ നിന്ന് ബ്ലാക്ക് കിട്ടാനാണ് സാധ്യത കൂടുതൽ എന്ന് പറയാം. ഇവിടെ കൂടുതൽ ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്ക് കിട്ടാനാണ് സാധ്യത കൂടുതൽ എന്ന് പറയാം. ഇവിടെയും അതുപോലെ തന്നെ ബ്ലാക്ക് കിട്ടാനാണ് സാധ്യത കൂടുതൽ. വൈറ്റും വരാം, പക്ഷെ കൂടുതലും ഏതാണ് വരിക? ബ്ലാക്ക് ആണ്. ഇനി മറ്റൊരു ചെപ്പ്, ഈ ചെപ്പിൽ 5 ബ്ലാക്കുമാണ്, 5 വൈറ്റുമാണ്. ഇങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് ഏത് കിട്ടാനാണ് സാധ്യത കൂടുതൽ എന്ന് പറയുമ്പോ ഇവിടെ എങ്ങനെയാണ് സാധ്യത ഉള്ളത്? 2 5 വീതമാണ്. അപ്പൊ അവിടെ നമുക്ക് 2 കിട്ടാം, ബ്ലാക്ക് കിട്ടാം, വൈറ്റ് കിട്ടാം. എന്ന് വെച്ചാൽ ഇവിടെ 2 ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യതയും വൈറ്റ് കിട്ടാനുള്ള സാധ്യതയും തുല്യമാണ്. അപ്പൊ തുല്യമാണ് എന്ന് പറയുന്ന മറ്റൊരു ഉദാഹരണം, നമ്മൾ കോയിൻ, ഒരു കോയിൻ ടോസ് ചെയ്യുന്നു. നമ്മൾ ആ കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് ആണോ ടെയിൽ ആണോ കിട്ടാൻ സാധ്യത കൂടുതൽ? അവിടെ എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റുക? ഹെഡ് കിട്ടാനുള്ള സാധ്യതയും ടെയിൽ കിട്ടാനുള്ള സാധ്യതയും തുല്യമാണ് എന്ന് പറയാം. നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ചെപ്പും മുത്തും വെച്ചിട്ടുള്ള ഒരു കളിയാണ്. ഒരു ചെപ്പിൽ 5 കറുത്ത മുത്തും 5 വെളുത്ത മുത്തും. നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 ബ്ലാക്കും ഉണ്ട്, 5 വൈറ്റും ഉണ്ട്. ഇനി മറ്റൊരു ചെപ്പിൽ 6 ബ്ലാക്കും 4 വൈറ്റുമാണ്. 2 ചെപ്പിലും 10 മുത്തുകൾ വീതമുണ്ട്. ഇത് ആദ്യത്തേതിന് 2 തുല്യമായ എണ്ണമാണ്. ഇവിടെ 6 ബ്ലാക്കും 4 വൈറ്റുമാണ്. ഇനി നമ്മുടെ ചോദ്യം ഇതാണ്, നമ്മൾ കണ്ണടച്ച് ഏതെങ്കിലും ഒരു ചെപ്പിൽ നിന്ന് ഒരു മുത്തെടുക്കണം. കറുത്തതാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ കളിയിൽ ജയിച്ചു. എങ്കിൽ ഏത് ചെപ്പിൽ നിന്ന് എടുക്കുന്നതാണ് നല്ലത്? ചോദ്യം മനസ്സിലായല്ലോ. 2 ചെപ്പിലും 10 മുത്തുകൾ വീതമുണ്ട്. ഇവിടെ 10 മുത്തുകളുണ്ട്, ഇവിടെയും 10 മുത്തുകളുണ്ട്. ഇവിടെ 5 ബ്ലാക്ക്, 5 വൈറ്റ്. ഇവിടെ 6 ബ്ലാക്ക്, 4 വൈറ്റ്. അപ്പൊ നമ്മൾ കണ്ണടച്ച് രണ്ടിൽ നിന്ന് ഏതിൽ നിന്ന് എടുക്കുന്നതാണ് നല്ലത്? എങ്ങനെയാകണമെങ്കിൽ കറുത്ത മുത്ത് കിട്ടിയാലാണ് നമ്മൾ ജയിക്കുന്നതെങ്കിൽ ഏത് ചെപ്പിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്? നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റും ഏതായിരിക്കും. ബ്ലാക്ക് കൂടുതൽ ഇതിലാണ്, അതുകൊണ്ട് രണ്ടാമത്തെ ചെപ്പിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്.
വന്നതിലെ ചെറിയൊരു മാറ്റം വരുത്താൻ പോവാണ്. രണ്ടാം ചെപ്പിൽ നിന്ന് ഒരു കറുത്ത മുത്തെടുത്ത് ഒന്നാം ചെപ്പിലേക്ക് ഇട്ടു. ഈ ചെപ്പിൽ നിന്ന് ഒരു കറുത്ത മുത്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ടു. അപ്പൊ ആ ചെപ്പില് ഈ ഒന്നാമത്തെ ചെപ്പ്, ഇതാണ് ഒന്നാം ചെപ്പ്, ആ ഒന്നാം ചെപ്പ് എങ്ങനെയായി മാറും? രണ്ടാമത്തെ കേസില് ഇതിൽ നിന്ന് ഒരു ബ്ലാക്ക് ഏരിയ കിട്ടും. അപ്പൊ ഇവിടെ ഒന്നുകൂടിയല്ലോ, ആറ് ബ്ലാക്കായി, അഞ്ച് വലിച്ചു. ഇനി ഇവിടെയോ? അപ്പൊ ഇവിടെ എങ്ങനെ ഉണ്ടാവുക? ഇത് രണ്ടാം ചെപ്പ്. ഈ രണ്ടാം ചെപ്പിന് എന്ത് മാറ്റമാണ് വരിക? രണ്ടാം ചെപ്പിൽ നിന്ന് ഒരു ബ്ലാക്ക് കുറഞ്ഞു. അപ്പോ അഞ്ച് ബ്ലാക്കായി, നാല് വലിച്ചു. ടോട്ടൽ എണ്ണത്തില് വ്യത്യാസമുണ്ടോ? ഉണ്ട് അല്ലെ. ഇവിടെ പതിനൊന്നാണ്, ഇവിടെ എത്രയാ? ഒമ്പതാണ്. ഇനി നമുക്ക് ബ്ലാക്ക് കിട്ടിയാലാണ് ജയിക്കുക. എങ്ങനെയാണെങ്കിൽ ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത എത്ര? നമ്മൾ അത് എങ്ങനെയാ പറയാ? ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത ആകെയുള്ള പതിനൊന്നിൽ അഞ്ച് ഭാഗമാണ് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത, കറുപ്പ് കിട്ടാനുള്ള, അതായത് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത. എവിടെ? ഒന്നാം ചെപ്പിൽ. ഒന്നാം ചെപ്പിൽ ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത നമ്മൾ പറയുകയാണെങ്കിൽ ആകെയുള്ള പതിനൊന്നിന്റെ പതിനൊന്നിൽ ആറ് ഭാഗം എന്ന് വെച്ചാൽ ആറ് ബൈ പതിനൊന്ന് ഭാഗമാണ് ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത. ഒന്നാമത്തെ ചെപ്പിൽ ആറ് ബൈ പതിനൊന്ന് ഭാഗമാണ്. എന്നാൽ രണ്ടാം ചെപ്പിലോ? രണ്ടാം ചെപ്പിൽ ബ്ലാക്ക് കിട്ടാനുള്ള സാധ്യത എത്രയാണ്? ഇവിടെ ആകെയുള്ളത് ഒമ്പതാണ് അല്ലേ. ആ ഒമ്പതിൽ എത്ര ഭാഗം? ഒമ്പതിന്റെ ഒമ്പതിൽ അഞ്ച് ഭാഗം അല്ലെ. ഒമ്പതിൽ അഞ്ച് ഭാഗമാണ് സാധ്യത എന്ന് വെച്ചാൽ അഞ്ച് ബൈ ഒമ്പതാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചെപ്പിൽ ആറ് ബൈ പതിനൊന്ന്, രണ്ടാമത്തെ ചെപ്പിൽ അഞ്ച് ബൈ ഒമ്പത്. ഇതിൽ ഏതിൽ നിന്നെടുത്താലായിരിക്കും നമ്മൾ ജയിക്കുക, ബ്ലാക്ക് കിട്ടുക? നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് രണ്ട് സംഖ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ സംഖ്യകളിൽ നിന്ന് ഇതിൽ ഏതിലാണ് കൂടുതൽ എന്ന് അറിയാൻ, ഇതിലെ ഈ രണ്ട് സംഖ്യ ഭിന്ന സംഖ്യകളിൽ ഏതാണ് വലുത് നോക്കിയപ്പോലെ, ആറ് ബൈ പതിനൊന്ന്, അഞ്ച് ബൈ ഒമ്പത്, ഇതിൽ ഏതാണ് വലുത്? അതെങ്ങനെയാ നോക്കുക? അത് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഒന്നുകിൽ ദശാംശ രൂപത്തിലാക്കി വലുത് നോക്കാം, അതിനേക്കാൾ സൗകര്യം ഏതാണ്, നമുക്ക് ഇതിന്റെ എതിർ ഗുണനങ്ങൾ നടത്തി നോക്കാം. ഇതാണ് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കാര്യം. രണ്ട് ഭിന്ന സംഖ്യകളിൽ വലുത് ഏത് ചെറുത് ഏത് എന്ന് അറിയാൻ എതിർ ഗുണനങ്ങൾ നടത്തി നോക്കാം. ഇതിന്റെ അംശം ആറ് ഒമ്പത് എത്രയാ? ആറ് ഇഞ്ചു ഒമ്പത്, ആറ് ഒമ്പത് അൻപത്തിനാല്. ഇനിയോ പതിനൊന്ന് ഇഞ്ചു അഞ്ച്, നമുക്ക് അഞ്ച് ഇഞ്ചു പതിനൊന്ന് എഴുതാം. അഞ്ച് ഇഞ്ചു പതിനൊന്ന് സമം അൻപത്തഞ്ച്. ആറ് ഇന്റു ഒമ്പത് അൻപത്തിനാല്, അഞ്ച് ഇന്റു പതിനൊന്ന് അൻപത്തഞ്ച്. ഇതാണ് ഗുണിച്ചപ്പോ വലുത്. അതായത് ഏത് അംശം ഇതിന്റെ ചേതവുമായിട്ട് ഏത് അംശമാണോ എടുക്കുന്നത് അതിൽ ഏതാണ് വലുത് നോക്കുക. അപ്പൊ അഞ്ച് ഇന്റു പതിനൊന്ന് അൻപത്തഞ്ച്. അപ്പൊ ഏത് ചെപ്പിലാ അഞ്ച് ബൈ ഒമ്പത് എന്ന് പറയുന്നത് അല്ലേ വലുത്? ഇവിടെ നമുക്ക് ആറ് ബൈ പതിനൊന്ന് എന്ന് പറയുന്നത് അഞ്ച് ബൈ ഒമ്പതിനേക്കാൾ ചെറുതാണ്. അതിനർത്ഥം ഇപ്പോഴും നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോഴും ബ്ലാക്ക് ഒരെണ്ണം ഇതിലേക്ക് കൂട്ടിയിട്ടപ്പോഴും ഈ രണ്ടാമത്തെ ചെപ്പിൽ നിന്ന് എടുത്താലാണ് കറുത്തത് കിട്ടാനുള്ള സാധ്യത കൂടുതൽ. അതിനർത്ഥം നമ്മൾ രണ്ടാം ചെപ്പിൽ നിന്ന് എടുത്താലാണ് ജയിക്കുക അല്ലെ. ഈ ചോദ്യത്തിൽ തന്നെ വൈറ്റ് കിട്ടാനുള്ള സാധ്യത ഒന്ന് പറയാൻ പറ്റുമോ? ഇവിടെ വൈറ്റ് കിട്ടാനുള്ള സാധ്യത എന്താണ് വരിക? വൈറ്റ് കിട്ടാനുള്ള സാധ്യത അഞ്ച് ബൈ പതിനൊന്ന് അല്ലെ. ഇവിടെ വൈറ്റ് കിട്ടാനുള്ള സാധ്യത നാല് ബൈ ഒമ്പത്. അപ്പൊ നമ്മളിങ്ങനെ സാധ്യതകൾ എഴുതുമ്പോ ആകെ ഛേദത്തിൽ നമ്മൾ എഴുതുന്നത് ആകെ എണ്ണമാണ്. അഞ്ച് ബൈ പതിനൊന്ന്, നാല് ബൈ ഒമ്പത് എന്നൊക്കെ എഴുതിയപ്പോ ഛേദത്തിൽ എഴുതുന്നത് ആകെ ഈ ചെപ്പിൽ എത്ര മുത്തുകളുണ്ട്, ആ ആകെ എണ്ണമാണ് നമ്മൾ താഴെ എഴുതുന്നത്, ഛേദത്തിൽ എഴുതുന്നത്. അംശത്തിലോ നമ്മളോട് ഇവിടെ വൈറ്റാണ് ചോദിച്ചതപ്പോ നമുക്കിവിടെ അനുകൂലമായി വരുന്നത് വൈറ്റിന്റെ എണ്ണമാണ്. അനുകൂല ഫലം എന്ന് പറയുന്നത് അഞ്ചും ആകെ ഫലം എന്ന് പറയുന്നത് പതിനൊന്നുമാണ്. അപ്പൊ നമുക്ക് സാധ്യത എന്ന് പറയുന്നതിന് വേണമെങ്കിൽ നമ്മുടേതായ ഒരു സൂത്രവാക്യം തന്നെ ഉണ്ടാക്കാം. സാധ്യത എന്ന് പറയുന്നത് അനുകൂല ഫലത്തെ ആകെ ഫലം കൊണ്ട് ഹരിക്കുന്നതാണ് സാധ്യത. അനുകൂല ഫലത്തെ ആകെ ഫലം കൊണ്ട് ഹരിക്കുന്നതാണ്.
Sadece samam, anne gol falan bay, ağe falan. Clear anlamda, ben bu matrisi söyleyeceğim. Bu da bize sadece, inne parayına de, engene kitta menlerde bir idea ilerdi. Bu da bize matrisi söyleyeceğim. Anlamam. Onun model, irvatan cevare yolla, enler sengeler oraya onu, oraya kadalas kaşınatilerdi, İdil ninne, bir kadalas edittu. Kadalasile sayıya, iritta sayıya aganulla sathyada etra. Onnu mudal 25 varayulla ennal sayıgal. Adil iritta sayıya aganulla sathyada yanu. Nammal onnu mudal 25 varayulla ennal sayıgal edutta. Adil etra iritta sayıgal undavum. Edakke ayirikkum aa iritta sayıgal. Onnu mudal 25 varayulla ennal sayıgal. Ne kadar 2 saatte değil mi? Ya da 2 saatte daha.
10 മുതൽ 99 വരെ എത്ര രണ്ടക്ക സംഖ്യകളുണ്ട്? 90 രണ്ടക്ക സംഖ്യകളുണ്ട് അല്ലേ? 100 വരെയുള്ള എന്ന് രണ്ടെണ്ണം ഒഴിവാക്കണം. ഏതല്ലയാ? സോറി, ആദ്യത്തെ രണ്ടെണ്ണല്ല, 10 ഒഴിവാക്കണം. ആദ്യത്തെ 1 മുതൽ 50 വരെയുള്ള സംഖ്യകളും 100-ാമത്തെ ഒരു സംഖ്യയും അല്ലേ? അങ്ങനെ മൊത്തം 90 രണ്ടക്ക സംഖ്യകളാണുള്ളത്. 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ നിന്ന് നമ്മൾ എത്ര എണ്ണം ഒഴിവാക്കണം? 10 ഒഴിവാക്കണം അല്ലേ? അപ്പോ ആകെ സംഖ്യകൾ കിട്ടി. ഇനി നമ്മളോട് പറഞ്ഞത് ഇതിൽ തന്നെ പൂർണ്ണവർഗങ്ങളാകാനുള്ള സാധ്യതയാണ്. പൂർണ്ണവർഗ സംഖ്യകൾ 10 മുതൽ 99 വരെയുള്ള പൂർണ്ണവർഗ സംഖ്യകൾ ഏതൊക്കെയാണ്? ആദ്യത്തെ പൂർണ്ണവർഗ സംഖ്യ ഏതാണ്? 10 ശേഷം ഏതാ? 4 അല്ലേ? 4 16. പിന്നെയോ? 25, 36, 49 അല്ലേ? 8 64, 9 81. ഇനിയുണ്ടോ? ഇനിയില്ല. ഇനി ആകുമ്പോ അപ്പുറത്തേക്ക് കിടക്കും, മൂന്നക്ക സംഖ്യകളിലേക്ക് പോകും. ഇവിടെ എത്ര എണ്ണം ഉണ്ട്? 3, 4, 5, 6. അപ്പൊ നമുക്ക് പൂർണ്ണവർഗങ്ങളാകാനുള്ള സാധ്യത സമം, പൂർണ്ണവർഗങ്ങളാകാനുള്ള സാധ്യത സമം എത്രയാ? 6/90 എന്ന് പറയാം. ഇതിന് നമുക്ക് ചുരുക്കി എന്തെഴുതാം? 6 കൊണ്ട് ഹരിച്ചാൽ 1/15 എന്ന് എഴുതാം. അപ്പൊ ഇവിടെ നമുക്ക് 10 മുതൽ 99 വരെയുള്ള രണ്ടക്ക സംഖ്യകൾ അല്ലേ? 1 മുതൽ 100 വരെയുള്ള രണ്ടക്ക സംഖ്യകൾ എന്നാണ് പറയേണ്ടത്. 1 മുതൽ 90 വരെയുള്ള രണ്ടക്ക സംഖ്യകളിൽ പൂർണ്ണവർഗങ്ങളാകാനുള്ള സാധ്യത 1/15 പറയാം. ഇതുപോലെ ഇനിയും നല്ല രസകരമായ പ്രവർത്തനങ്ങളുണ്ട്, അതുമായി നമുക്ക് പിന്നീട് കാണാം.